ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും തന്നെ ബൈക്ക് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാറുണ്ടല്ലേ. അതേപോലെ സ്പ്ലെൻഡർ, അതുപോലെ ഹീറോയുടെ വാഹനമായ ഗ്ലാമർ പോലുള്ള വണ്ടികളിലൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ സ്പ്ലെൻഡർ പോലുള്ള വണ്ടികളിലൊക്കെ ഓയിലിന് സ്റ്റിക്ക് ഉണ്ടായിരിക്കും. നമുക്ക് അതിൻ്റെ ഒരു സ്കെയിൽ കാണും, എത്രയാണ് അതിൻ്റെ ഓയിൽ അളവുള്ളത് എന്നുള്ളൊരു കാര്യം തിരിച്ചറിയാനായിട്ട് കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിലൊരു സ്റ്റിക്ക് വെച്ചിട്ടുണ്ട്. എന്നാൽ സൂപ്പർ സ്പ്ലെൻഡർ, ഗ്ലാമർ, അതുപോലെ പൾസർ പോലുള്ള വണ്ടികളിലൊന്നും നമുക്ക് ഇതിൽ ഈ ഒരു സ്റ്റിക്ക് വരുന്നില്ല. പൾസറൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഗ്ലാസ് നോക്കിയില്ല, ഗ്ലാസ്സിലുള്ള ഓയിലിൻ്റെ അളവ് നോക്കിയാണ് നമ്മൾ ഓയിൽ കറക്റ്റായിട്ട് മനസ്സിലാക്കുന്നത്. എന്നാൽ സൂപ്പർ സ്പ്ലെൻഡറിനും ഗ്ലാമറും വണ്ടികളിൽ നമുക്ക് ഈ ഒരു ഗ്ലാസ് നൽകിയിട്ടുണ്ടെങ്കിലും അതിന് കൃത്യമായിട്ട് കറക്റ്റായിട്ടുള്ള ഒരു ഓയിലിൻ്റെ ഒരു അളവ് നമുക്ക് അറിയാൻ പറ്റാത്തൊരു സാഹചര്യം വരാറുണ്ട്. അപ്പോൾ ഈ സൂപ്പർ സ്പ്ലെൻഡർ പോലുള്ള വണ്ടികളിൽ നമുക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് ഓയിലിൻ്റെ അളവ് കണ്ടുപിടിക്കാൻ പറ്റുന്നത് എന്നൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം നോക്കാം. ഇത് നമ്മുടെ സൂപ്പർ സ്പ്ലെൻഡറാണ്. ഈ സൂപ്പർ സ്പ്ലെൻഡറിന് നമുക്ക് ഓയിലിൻ്റെ സ്റ്റിക്ക് ഇതിന് വരുന്നില്ല. അതിന് പകരം എന്താ, ഇവിടെ നമുക്ക് ഇളക്കി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വേറെ അടപ്പ് മാത്രമായിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ നമുക്കൊരു ഗ്ലാസ് വരുന്നുണ്ട്. ഈ ഗ്ലാസ്സിൽ നമുക്ക് നോക്കിയാലും ഓയിലിൻ്റെ അളവ് കറക്റ്റായിട്ട് അറിയാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്പ്ലെൻഡർ പോലുള്ള വണ്ടികളുടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്കൊരു സ്കെയിൽ വരാറുണ്ട്. ആ സ്കെയിലിൻ്റെ അളവ് നോക്കി നമുക്ക് ഓയിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ സൂപ്പർ സ്പ്ലെൻഡർ, ഗ്ലാമർ പോലുള്ള വണ്ടികളിൽ നമുക്ക് ഓയിൽ സ്റ്റിക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഓയിലിൻ്റെ അളവ് എത്രയാണ് എന്നുള്ളത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈഡിലായിട്ട് ഒരു 10 ബോൾട്ട് കാണാൻ പറ്റും. ഈ ഒരു 10 ബോൾട്ടിനെ നമുക്കൊന്ന് ലൂസ് ചെയ്യുക. ഇതൊന്ന് ലൂസ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ഓയിൽ വെളിയിലേക്ക് ലീക്കായി വരുന്നത് കാണാൻ പറ്റും. ഇങ്ങനെ വെളിയിലേക്ക് ലീക്കായി വരുന്ന സമയത്ത് നമുക്ക് ഓയിൽ കറക്റ്റായിട്ട് അളവുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ഓയിൽ ലീക്കായിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എഞ്ചിനിൽ വളരെയധികം ഓയിൽ കുറവാണ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഇപ്പോൾ സൂപ്പർ സ്പ്ലെൻഡറും ഗ്ലാമർ പോലുള്ള വണ്ടികളുടെയൊക്കെ ഓയിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത് ഈ ഒരു ബോൾട്ട് അഴിച്ചാണ് മനസ്സിലാക്കുന്നത്.